ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സ്നാക്കുമായിട്ടാണ്, ഒരു ഈവനിങ് സ്നാക്കുമായിട്ടാണ്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കുമായിട്ടാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിന് മെയിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴവും ബ്രെഡും കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം ഒരു ഹാഫ് പഴുപ്പായത് കൊണ്ട് ഞാനൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് ഒന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതുപോലെ തന്നെ ഉടച്ചെടുത്താൽ മതി. പിന്നെ ബ്രെഡ്, ബ്രെഡ് ഇന്ന ക്വാണ്ടിറ്റി ഒന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. ബ്രെഡ് പിന്നെ തേങ്ങാക്കൊത്ത് ഇട്ടോ, കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. 1-2 ടേബിൾ സ്പൂൺ ഷുഗർ, പിന്നെ ഒരല്പം ഏലക്കാപ്പൊടി. ഏലക്കാപ്പൊടിയും തേങ്ങാക്കൊത്തൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ ചേർത്താൽ മതി. അതല്ല ബ്രെഡും പഴവും തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ഈ ബ്രെഡൊന്ന് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ പഴം ഞാനൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ പുഴുങ്ങിയ പഴമാണ്, പുഴുങ്ങാത്ത നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ പുഴുങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നമുക്കിത് ഉടച്ചെടുത്തിട്ട് ഗ്ലാസ് കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ബ്രെഡും ആഡ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഉടച്ചെടുക്കട്ടെ. അതുപോലെ ബാക്കി ഇനി നമുക്ക് കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരിക്കലും നമ്മളിത് മിക്സിയിലിട്ട് അടിച്ചെടുക്കരുത്, അപ്പോൾ ഇത് അധികം വെള്ളം ലൂസായ പോലെ തോന്നും. ഒരിക്കലും നമ്മളിത് വെള്ളം ചേർക്കാതെയാണ് ഇത് കുഴച്ചെടുക്കുന്നത്. ഓക്കെ, ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഈ ബ്രെഡ് കുറേശ്ശെ ആയിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് പഴം ഉടഞ്ഞു കിട്ടും, നമുക്ക് പുഴുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. പുഴുങ്ങിയിട്ട് ചെയ്താലും അല്ലാതെ പഴുത്ത പഴമാണെങ്കിൽ എല്ലാം ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ഞാനൊരു നുള്ള് ഏലക്കാപ്പൊടി, പഴത്തിൻ്റെ മധുരം ഓൾറെഡി ഉണ്ടാവും, നാളൊരു അല്പം പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത്, ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. ചുമ്മാ പഴവും ബ്രെഡും തന്നെ മിക്സ് ചെയ്ത് കുഴച്ചെടുത്താൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ ചേർത്താൽ ഒരു പ്രത്യേക ടേസ്റ്റ് എന്നുള്ളൂ. ഒരു നുള്ള ഉപ്പൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബ്രെഡും പഴവും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അഥവാ ബ്രെഡ് കൂടിപ്പോവാണ് ടൈറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, ഒരു പാലൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതിന് വെള്ളത്തിന് പകരം പാല് മിക്സ് ചെയ്താൽ മതി. അതില്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ലൂസാക്കി കൊടുക്കുക. ഭയങ്കര ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക. അതായത് ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കുക കേട്ടോ. മധുരം ഈ സ്റ്റേജിൽ നോക്കുക, മധുരം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. പഴത്തിൻ്റെ മധുരം ഓൾറെഡി ഉണ്ടാവും, ഇല്ലാന്ന് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് കാഷ്നട്ട് അങ്ങനെ എന്തെങ്കിലും നട്സ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാക്കൊത്താണ് ചേർത്തിട്ടുള്ളത്. തേങ്ങ ചിരകിയതും ചേർക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ ഒന്ന് റോളാക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പഴമെല്ലാം ഞാനൊരു ഹാർട്ട് ഷേപ്പിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ സ്ക്വയറായിട്ട് എടുക്കാം, ബോൾസ് ആക്കിയിട്ട് എടുക്കാം, അതുപോലെയൊക്കെ ചെയ്യാവുന്നതാണ്. അതിപ്പോൾ ഞാൻ എൻ്റെ ഒരു സ്റ്റൈലിൽ ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം. പിന്നെ നമ്മളിത് ഷേപ്പാക്കി എടുക്കുമ്പോൾ അല്പം ഒരു എണ്ണ കയ്യിലാക്കി ചെയ്താൽ കയ്യിൽ ഒട്ടി പിടിക്കില്ല. ഞാനിവിടെ കുറച്ച് കാഷ്നട്ട് എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണ്, ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ഇതിൻ്റെ മുകളിലൊന്ന് വെറുതെ ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കുകയാണ്. We'll be right back.
ഇതുപോലെ നമ്മളെല്ലാം ഇതുപോലെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ കാണാൻ ഭംഗിയായിരിക്കും. അത്രേ ഉള്ളൂ, അതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലും ചുമ്മാ ബോൾസൊക്കെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഒരു 4 മണി പലഹാരമായിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം ഞാനിവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തത്, ഞാനൊരു പാനിൽ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്, ഏത് ഓയിലും ചെയ്യാം. ഇതിനധികം എണ്ണ കുടിക്കത്തൊന്നുമില്ല, ഫ്രൈ ചെയ്ത് ഉള്ളിലേക്ക് എണ്ണ അധികം ഒന്നും ആവത്തില്ല. അവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം എണ്ണ, നമ്മുടെ എണ്ണ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിന് ക്രിസ്പി ആവുന്നതിന് മുമ്പ് തന്നെ അതിൽ കരിഞ്ഞു പോകും. ോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഭാഗം ഒരു ഗോൾഡൻ കളറായിട്ട് തിരിച്ചെടുക്കാം. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കരിയും. അത് ഏകദേശമായി വന്നിട്ടുണ്ട്. ഇതാ അപ്പൊ നമ്മുടെ ഡിഷ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ നല്ല ടേസ്റ്റിയാണ്. ഇതിന്റെ ഉള്ളിലൊന്നും ഒട്ടും എണ്ണ ഒന്നും പിടിക്കത്തില്ല, കണ്ടില്ലേ. റെഡ് ആയത് കൊണ്ട് ഉള്ളിലേക്ക് എണ്ണ പിടിക്കത്തില്ല. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ കണ്ടല്ലോ എണ്ണ ഒന്നും കുറഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെയൊക്കെ ഈവനിങ്ങിലൊക്കെ കഴിക്കാൻ നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു ഡിഷുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.